അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് ദേ ഇതാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ഇതൊരു ലൈറ്ററാണ്, ഇത് ഗ്യാസ് കത്തിക്കാൻ യൂസ് ചെയ്യുന്ന ഒരു ലൈറ്ററാണ്. അപ്പോൾ നമ്മൾ പല രീതിയിലുള്ള പല സൈസിലുള്ള ലൈറ്റേഴ്സ് നമ്മൾ കണ്ടിട്ടില്ലേ, ഗ്യാസ് കത്തിക്കാൻ യൂസ് ചെയ്യുന്ന ലൈറ്ററുകൾ കണ്ടിട്ടില്ലേ. അപ്പോൾ അതുപോലെ നമുക്ക് ആർക്കു വേണമെങ്കിലും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ലൈറ്ററാണിത്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഗ്യാസ് ലൈറ്റർ ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ഒരു സിറിഞ്ചും പിന്നെ ഒരു ലൈറ്ററും വേണം. ഇത് പുതിയ ലൈറ്ററൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, പഴയ ലൈറ്ററായാൽ മതി. ഇതിപ്പോൾ പഴയ ലൈറ്ററാണ് ഗ്യാസൊക്കെ തീർന്നത്. അപ്പോൾ ഇത് മൊത്തം നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഈ കാണുന്ന ഈ ബ്ലാക്ക് കളറിലുള്ള സാധനം കണ്ടില്ലേ, അത് മാത്രം മതി നമുക്ക്. നമുക്ക് ഇങ്ങനെ ഞെക്കുമ്പോൾ സ്പാർക്ക് വരുന്നത്, ഇതിൻ്റെ പേരെന്താണെന്നറിയില്ല, ലൈറ്റർ. അപ്പോൾ ആ സാധനം മാത്രം മതി നമുക്ക്. പിന്നെ നമുക്ക് ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മുടെ ഈ സിറിഞ്ചിൻ്റെ ഈ ഭാഗം നമുക്ക് അഴിച്ചെടുത്തിട്ട് നമുക്ക് ഈ കാണുന്ന ബ്ലാക്ക് കളറിലുള്ള വാഷറില്ലേ, വാഷർ പോലത്തെ സാധനം, അത് നമുക്ക് ആവശ്യമില്ല. അത് നമ്മൾ അഴിച്ചു കളയുക. എന്നിട്ട് ആ മൊന പോലെ നിൽക്കുന്ന ഭാഗമില്ലേ, കൂർത്ത് നിൽക്കുന്ന ഭാഗം, അത് നമുക്ക് ആവശ്യമില്ല. അത് നമ്മൾ മുറിച്ച് കളയണം. നമ്മൾ കറക്റ്റ് ലെവലിൽ നമുക്ക് അത് മുറിച്ച് കളയാം. അപ്പോൾ നമ്മളത് ആ കൂർത്ത് നിന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സിറിഞ്ച് എടുത്തിട്ട് നമ്മുടെ ഈ മേളിലോട്ട് നിൽക്കുന്ന ഭാഗം കണ്ടില്ലേ, നമ്മൾ സൂചിയൊക്കെ വെക്കുന്ന ഭാഗം, ആ ഭാഗം നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കളയാം. അത് നമുക്ക് ആവശ്യമില്ലാത്തതാണ്, അത് നമ്മൾ കട്ട് ചെയ്ത് കളയുക. അങ്ങനെ നമ്മൾ ആ ഭാഗവും നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഭാഗം, ഈ സ്റ്റീല് ഭാഗമില്ലേ, അത് കീറുന്ന ഭാഗത്തിൽ നമുക്കൊരു ഹോൾ ഇട്ട് കൊടുക്കണം. നമ്മൾ നേരത്തെ മുറിച്ച് കളഞ്ഞതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മൾ അതും അവിടെയും ഹോൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഹോൾ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ പപ്പടക്കമ്പി നമ്മൾ ചൂടാക്കിയിട്ടാണ് നമ്മൾ ഹോൾ ഇടുന്നത്. നമ്മുടെ ലൈറ്റർ കയറാൻ പാകത്തിനുള്ള ഹോളായിരിക്കണം. ഈ കാണുന്ന ലൈറ്ററിൻ്റെ ഒരു ഭാഗം അടിവശം കയറാൻ പാകത്തിനുള്ള ഹോളായിരിക്കണം. അപ്പോൾ നമ്മൾ ഹോളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ലൈറ്റർ നമുക്ക് അതിനുള്ളിലേക്ക് കയറ്റി കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ലൈറ്റർ നമ്മളിത് ഇതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ട്, കണ്ടോ. ഇതേപോലെ കയറ്റി കൊടുക്കുക. കുറച്ച് ബുദ്ധിമുട്ടാണ് ഇതിൻ്റെ ഉള്ളിലോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കയറ്റാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് എം സിയിലും കൂടെ ഇട്ട് നമുക്ക് ഒട്ടിക്കണം. നമ്മുടെ ആ ലൈറ്റർ അവിടുന്ന് ഇളകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എം സിയിലിട്ട് ഒട്ടിക്കുന്നത്. അപ്പോൾ എം സിയിൽ നമുക്ക് ഇതിൻ്റെ ചുറ്റിലും നമുക്ക് എം സിയിലിട്ട് ഒട്ടിക്കണം. ഇതുപോലെ നമ്മൾ എം സിയിലിട്ട് ഒട്ടിക്കുക. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ എം സിയിൽ മൊത്തം ഇട്ടൊട്ടിക്കണം. പിന്നെ കണ്ടോ, ഇതിപ്പോൾ ഇളകത്തില്ല. അപ്പോൾ നമ്മുടെ സംഭവം ഇതിൻ്റെ ഉള്ളിൽ ഞാൻ എം സിയിലിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. നമ്മുടെ ലൈറ്റർ ഉള്ളിലും ഇളകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കത്തി ഇട്ടിട്ട് കുത്തി കുത്തി ഉള്ളിലൊക്കെ ഞാൻ നല്ല ടൈറ്റായി എം സിയിലിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലൈറ്റർ ഇവിടെ റെഡിയായി. ഇനി കുറച്ച് സമയം കഴിയട്ടെ ഇത് ഒന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ലൈറ്ററൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് ഒന്ന് കത്തിച്ച് നോക്കാം. അതിൽ അടിപൊളിയായിട്ട് നമ്മൾ നോർമലായിട്ട് നമ്മുടെ ഗ്യാസ് ലൈറ്റർ വെച്ച് കത്തിക്കുന്ന പോലെ തന്നെയാണ് ഇതിലും കത്തുന്നത്. അപ്പോൾ ഇതിൽ എം സിയിൽ വെച്ചതുകൊണ്ട് ചൂടായി പോകുന്നുള്ള പ്രശ്നം വേണ്ട, അതിന് അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഗ്യാസ് ലൈറ്റർ കൊണ്ട് എങ്ങനെ കത്തിക്കുന്ന അതേപോലെ തന്നെയാണ് നമ്മൾ സിറിഞ്ച് കൊണ്ടും നമ്മളിത് കത്തിക്കുന്നത് കേട്ടോ. ഒറ്റയടിക്കാനെ കത്തുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ലൈറ്റർ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അതുവരെ സൈനിങ് ഔട്ട്.